ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമ്മൾ 14ാമത്തെ അധ്യായത്തിലെത്തി നിൽക്കുകയാണെന്ന് അല്ലെ. കഴിഞ്ഞ ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ലെവൽ 1 കഴിഞ്ഞ് ലെവൽ 2 തുടങ്ങുമ്പോ നമ്മൾ ചോദിക്കായിരുന്നു എത്ര ദിവസം ഉണ്ട് മാതാജി ക്ലാസ്സിന്. ഇപ്പൊ എത്ര ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട്? വല്ല നിശ്ചയമുണ്ടോ ആർക്കെങ്കിലും? അറിയില്ല മാതാജി, എത്ര ദിവസം അറിയില്ല അല്ലെ. 14ാമത്തെ അധ്യായത്തിലെത്തി നിൽക്കാണ് നമ്മളിപ്പോ. നമ്മൾ പോലും അറിയുന്നില്ല ഓരോ ദിവസം പോകുന്നത്. പക്ഷെ നമ്മൾ അതിങ്ങനെ അറിയാനുള്ള താല്പര്യത്തിൽ നിന്ന് നമ്മൾ വന്നുകൊണ്ടിരിക്കുക അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ അങ്ങനെയല്ല, കാന്തം പോലെ നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. 18 ദിവസത്തെ ക്ലാസ് അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് കയറിയവരാണ്. ഇപ്പൊ 18 ദിവസവും കഴിഞ്ഞു. അതും കഴിഞ്ഞിട്ട് നമ്മൾ അല്ലെ അങ്ങനെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം, അതാണ് നമുക്ക് വേണ്ടതും അല്ലെ. അപ്പൊ നമുക്ക് ഇങ്ങനെ നമ്മളെ വലിച്ചുകൊണ്ടിരിക്കും. അതിന്ന് പറഞ്ഞത് അത് തന്നെയല്ലേ നമ്മൾ രാവിലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ഭഗവാനെ കുറിച്ച് നമ്മൾ എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുക, ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും, ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ദുഃഖാലയത്തിൽ നിന്ന് മോചനം കിട്ടുന്നതാണ് എന്താ പറയാ നാരദ മഹർഷിയുടെ അനുഭവത്തിലൂടെ നാരദ മഹർഷി എന്ന് പറഞ്ഞത് ഇന്നത്തെ ക്ലാസ്സിൽ മെയിനായിട്ട് പറഞ്ഞ നാമജപം, ശ്രവണം, കീർത്തന, സ്മരണം. അത് ചെയ്തിട്ടാണ് നാരദ മഹർഷി പറഞ്ഞു. നാരദ മഹർഷിക്ക് എന്ത് സാധിച്ചതെന്ന് പറഞ്ഞു. അതായത് നാരദ മഹർഷിയുടെ പ്രത്യേകത എന്താണ്? ആത്മീയ ലോകത്തിലും ഭൗതിക ലോകത്തിലും ഒരേപോലെ സഞ്ചരിക്കാൻ സാധിക്കും അല്ലെ. ഒരാൾക്ക് സാധിക്കില്ല. നാരദ മഹർഷിക്ക് അപ്പൊ അതൊക്കെ സാധിച്ചത് അതുകൊണ്ടാണെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമുക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ ത്രിഗുണങ്ങൾ ഇല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടനായിരുന്നു. പക്ഷെ ത്രിഗുണങ്ങളാണ് നമുക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ ഭഗവാനാണല്ലോ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ത്രിഗുണങ്ങളുടെ നാഥനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിച്ചിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ അറിയണ്ടെങ്കിൽ ഭഗവാൻ എന്തിനാ ത്രിഗുണങ്ങളെ സൃഷ്ടിച്ചത്? എന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഇപ്പൊ തമോ ഗുണത്തിലുള്ളവരായാലും ത്രിഗുണത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ത്രിഗുണത്തിൽ നിന്ന് കവർ ചെയ്ത് മാറിക്കഴിഞ്ഞാലേ നമുക്ക് വിശുദ്ധ സത്യത്തിൽ എത്തിയാലേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. അത് ഗുണങ്ങളിൽ നമ്മള് മോചനം കിട്ടണം. അപ്പൊ എന്തിനാണ് ഭഗവാനെ ത്രിഗുണങ്ങൾ സൃഷ്ടിച്ചത്? അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പക്ഷെ അത് കർമ്മങ്ങളിലൂടെ നമ്മൾ പറയില്ലേ, കർമ്മത്തിന്റെ അനുസരിച്ചിട്ട് നമുക്ക് നമുക്കിപ്പോ എപ്പോഴും സുഖം അനുഭവിച്ചുകൊണ്ടിരുന്ന നമുക്ക് സുഖത്തിന്റെ എക്സ്പീരിയൻസ്, ദുഃഖം ഉണ്ടെങ്കിലേ ഇത് സുഖം എന്താണെന്ന് അറിയാൻ പറ്റൂ. അതുപോലെ ത്രിഗുണം, ഈ തമോ ഗുണം ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഭഗവാനല്ല ഇതൊക്കെ ചെയ്തത്. അപ്പൊ ഭഗവാന് നേരിട്ട് ഭഗവാൻ അറിയിച്ചു തന്നാ പോരെ. അതിന് ഇത് ഗുണങ്ങളായിട്ട് ത്രിഗുണങ്ങൾ തന്നത് ഭഗവാൻ അറിയാം. ഈ ത്രിഗുണ പ്രശ്നമാണ്. അപ്പൊ ഭഗവാനാണല്ലോ എല്ലാം ചെയ്തത്. അല്ല, എല്ലാവർക്കും ആ ധാമത്തിൽ എത്താനും പറ്റില്ല. അതാണ് നമ്മൾ ആ ഒരു ഇതുണ്ട്, ആത്മീയമായി പറയില്ലേ, അതനുസരിച്ച് പോയാൽ മാത്രമേ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. തന്നിട്ടുണ്ട് നമുക്ക്, ഭഗവാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് ഏത് വഴിയിലൂടെ നമ്മുടെ ആത്മാവ് പോകുന്നു ഉപയോഗിക്കുന്നെന്ന് അറിയാൻ വേണ്ടി. അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതായത് നമ്മൾ കർമ്മം ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് വരുന്നത്. ഈ കർമ്മം ചെയ്യുന്നത് ത്രിഗുണങ്ങൾ കാരണം കൊണ്ടല്ലേ ഇങ്ങനത്തെ പല പല. അപ്പൊ അതില്ലാന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രോബ്ലം ഇല്ലല്ലോ. അപ്പൊ എന്തിനാ ത്രിഗുണങ്ങൾ ഭഗവാൻ തന്നത്? ഒരു മനുഷ്യ ജന്മത്തില് എല്ലാ കാര്യങ്ങളും അനുഭവിച്ചറിയാൻ വേണ്ടിട്ടോ. അങ്ങനൊന്നും വേണ്ടല്ലോ. നമുക്ക് ഇതൊന്നും ഇല്ലാന്ന് വെച്ചാൽ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് അറിയേണ്ടത് നമ്മളെ പരമമായ ധർമ്മം ഭഗവത് സേവനാണ്. അപ്പൊ ഭഗവത് സേവനം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഈ 3 ഗുണത്തിൽ നിന്ന് മാറി നിൽക്കുക അല്ലെ. മനുഷ്യരെ അഹങ്കാരികളല്ലേ മാതാജി? അതിന്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടി ഭഗവാൻ ഇതെല്ലാം അനുഭവിപ്പിക്കുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഭഗവത് ധാമയില് സ്ഥലം വേണ്ടേ? അതുകൊണ്ട്
ഭൗതിക ലോകത്തിനേക്കാളും വലുതല്ല ആത്മീയ ലോകം. കാരണം അതാണ് ഭൗതിക ലോകത്തിൽ എല്ലാവർക്കും അങ്ങനെ ഈസി ആയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതാണ് പറയുന്നത്. നമ്മള് നാലിലൊരു ഭാഗം പടിപടിയായിട്ട് പോകണം. മാത്രമേ നാലിലൊരു ഭാഗം മാത്രമേ ഇന്നുണ്ടെങ്കിൽ ഭൗതിക നാളെ ലോകം എല്ലാവരും അല്ല, പണിക്ക് അതല്ലേ വേണ്ടി താമസിലെത്തുന്നവരല്ലേ. നവവിധ ഭക്തി അതല്ലേ പറയുന്നത്. സ്റ്റെപ്പ് ആയിട്ട് കയറും നിങ്ങള്, പെട്ടെന്ന് ഓടാൻ പറ്റിയ. അതാണ് പറയുന്നത്. എന്തായിരിക്കും കാരണം? അപ്പൊ ഒരിക്കൽ തന്നെ അത് തന്നാൽ അവർക്ക് അംഗീകരിക്കാനുള്ള എല്ലാരും കഴിവുണ്ടാകണം. എല്ലാം ഭഗവാൻ സത്വഗുണമല്ലേ, എല്ലാരും സത്വഗുണമായാൽ അല്ല, ഭഗവാൻ സത്വഗുണല്ലേ ഭഗവാൻ. അപ്പൊ എല്ലാവരും സത്വഗുണമായാൽ എല്ലാരും ഭഗവാന്മാരാകുമായിരിക്കും. ഭഗവാൻ സത്വഗുണത്തിലല്ല, ഭഗവാൻ 3 ഗുണത്തിനും അതീതനാണ്. അതീതനാണ്. ഭഗവാൻ 3 ഗുണത്തിന് അതീതനാണ്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഈ ചെയ്തത്? നമ്മൾ ഈ മനുഷ്യര്, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജന്മം എടുക്കുമ്പോ നമുക്ക് എങ്ങനെയാണ്, നമ്മളിപ്പോ എല്ലാവരും ഇപ്പൊ ഈ ഗുണങ്ങൾ, ഈ എന്താ പറയാ, രജോ തമോ ഗുണങ്ങൾ ഇവിടെ ഇല്ലാന്ന് വിചാരിക്കും. സത്വഗുണ തമോ ഗുണം, നമുക്ക് ഈ 3 ഗുണങ്ങൾ ഇവിടെ വന്നിട്ടില്ല എങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരുടെ സ്വഭാവം ഒരുപോലെയല്ല അല്ലെ. ഭഗവാന്റെ സൃഷ്ടി പലതരത്തിലാണ്. ഇപ്പോ തമോ ഗുണത്തില് നമ്മളിപ്പോ പറയാണ് ഈ 3 ഗുണങ്ങളെ കുറിച്ച് പറയുമ്പോ, ഈ തമോ ഗുണത്തിലുള്ള ഇപ്പൊ പെട്ടെന്ന് പറയാണ് ഭഗവാൻ ആരാധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തമോ ഗുണം സ്വാധീനിക്കുന്ന ഒരു വ്യക്തി അത് അംഗീകരിക്കണം എന്നുണ്ടോ? ഇല്ല അല്ലെ. അയാൾ എന്താ ചിന്തിക്കുക? ഭഗവാൻ ആരാധിക്കേണ്ട ആവശ്യമില്ല അല്ലെ. സത്വഗുണത്തിലുള്ള വ്യക്തിയാണെങ്കിൽ അയാളോട് പറഞ്ഞ അയാള് ആലോചിക്കും എന്നാണ്. അപ്പൊ ഈ 3 ഗുണങ്ങൾ കാറ്റഗറി ചെയ്ത് തന്നിരിക്കുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാരണം നമ്മളിൽ പല സ്വഭാവങ്ങളാണുള്ളത്. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. ഓരോ ഗുണങ്ങള് ഭഗവാൻ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് 3 ഗുണങ്ങൾ തന്നിരിക്കുന്നത്. കാരണം നമ്മളിൽ ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാണോ അതനുസരിച്ച് ആ ഗുണമാണല്ലോ നമ്മളെ വരുന്നത്. നമ്മളെ പ്രവർത്തികളും സ്വഭാവവും ഒക്കെ രൂപീകരിക്കുന്നത് ഈ ഗുണം ഏതാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച്. അത് നമ്മളെ കർമ്മങ്ങൾ അനുസരിച്ചാണ് വരുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഓൾറെഡി, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. അതിന് തന്നെയാണ് ഭഗവാൻ ഈ ഗുണങ്ങൾ തന്നിരിക്കുന്നത്. കാരണം അപ്പോഴാണ് ഇപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്, സേവനങ്ങൾ ചെയ്ത് പിന്നെയും ആ വിശുദ്ധ സത്യത്തിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ തമോ ഗുണത്തിലുള്ള വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കാനല്ല. ആ വ്യക്തി ഒരിക്കലും. തമോ ഗുണത്തിലുള്ള വ്യക്തിക്ക് എന്താണ് ആഗ്രഹം? ഭൂതപ്രതാദികൾ ആരാധിക്കാനായിരിക്കും ആഗ്രഹം ഉണ്ടാവുന്നത്. അയാൾക്ക് അതെല്ലാം ഇഷ്ടം ഉണ്ടാവുള്ളൂ. അയാളോട് ഭഗവാനെ സേവിക്കാൻ പറഞ്ഞാൽ അയാൾക്ക് ഒരിക്കലും ഇഷ്ടം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അതിന് തന്നെയാണ് ഭഗവാൻ ഇങ്ങനെ കയറ്റ. അപ്പൊ ആർക്കും നമുക്ക് അതിനുള്ള ഫുള്ള് സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമുക്ക് ഏതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് കിട്ടുക. ഭഗവാൻ ആഗ്രഹിക്കുന്നവർക്കല്ലേ ഭഗവാനെ വേണ്ടു. എല്ലാവർക്കും വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അവിടേക്ക് പോയിട്ട് നമ്മൾ ഇഷ്ടമില്ലാത്ത കാര്യത്തിന് ഓടി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ആരും. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് തന്നെ തെരഞ്ഞെടുത്തോട്ടെ. ഇപ്പൊ സത്വഗുണാണെങ്കിൽ അത് മതി, രജോ ഗുണാണെങ്കിൽ അത് മതി, പതുക്കെ വന്നാൽ മതി, ഒരു നിർബന്ധമില്ല. മാതാജി പറഞ്ഞാൽ അവിടെ സ്ഥലം കുറവാണെങ്കിൽ അവിടെ സമയമുണ്ട് ഇഷ്ടത്തിന് അല്ലെ. അപ്പൊ അങ്ങനെ പതുക്കെ വന്നാൽ മതി എല്ലാവരും. ഇപ്പൊ തമോ ഗുണത്തിലുള്ള അപ്പൊ ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, നമുക്കതിൽ നമ്മൾ ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും. മീൻസ് നമ്മളെ സ്വാധീനിക്കുന്നെന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മളെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചാണ് നടക്കുന്നതെല്ലാം. അതിനുള്ള ഫുള്ള് സ്വാതന്ത്ര്യവും നമുക്കുണ്ട്. അപ്പൊ 3 കാറ്റഗറി തരുമ്പോ 3-ൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും വരുന്നുണ്ടാവുക. നമ്മളെ ഒരെണ്ണം മാത്രമുള്ളെങ്കിൽ അവിടെ ആയിരിക്കില്ല ബഹളം ഉണ്ടാവുക. അപ്പൊ നമുക്ക് അതാണ് 3 ഗുണങ്ങൾ തന്നിരിക്കുന്നതാണ്. നമ്മുടെ ഓരോരുത്തർക്കും നമ്മളെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഏതാണോ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച്. കഴിഞ്ഞ ജന്മാണല്ലോ ഇതിനൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ജന്മം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ്, ഇപ്പൊ നമ്മൾ ഈ ജന്മം കഴിഞ്ഞ് അടുത്തൊരു ശരീരം നമുക്ക് സ്വീകരിക്കുമ്പോൾ ഇപ്പൊ ചെയ്ത നമ്മൾ പ്രവർത്തികൾ അനുസരിച്ച്, നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ അനുസരിച്ചാണ് നമ്മളെ ഏത് ഗുണമാണ് സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാകുന്നതും അതനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരുന്നതും സ്വഭാവം വരുന്നതും പ്രവർത്തികൾ വരുന്നതൊക്കെ അങ്ങനെ അതിനനുസരിച്ചുള്ള ശരീരം കിട്ടുന്നതൊക്കെ അങ്ങനെയാണ് അല്ലെ. നമ്മൾ പറഞ്ഞു സത്വഗുണത്തിലുള്ളവർ ആരാധിക്കുന്നു പറഞ്ഞു, ദേവന്മാരാരാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഓരോരുത്തരും ഓരോ രീതി വരുന്നതൊക്കെ എന്താണ്, ഈ ഗുണങ്ങൾ ഭയങ്കരമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ഗുണങ്ങള് അതും നമ്മൾ ആഗ്രഹം അനുസരിച്ചാണ് വരുന്നത്. നമ്മളെ മനസ്സിൽ ആഗ്രഹങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചാണ് ഇതെല്ലാം വരുന്നത്. നമ്മൾ പുറത്തേക്ക് കാണിക്കുന്നത്, ഇപ്പൊ ഞാൻ പുറത്തേക്ക് വിചാരിക്കുകയാണ് ഞാൻ ഭയങ്കര ഭക്തിയാണെന്ന് വിചാരിച്ച്, പക്ഷെ എന്റെ ഉള്ളില് എനിക്ക് അത് ഒട്ടും ഇല്ലെങ്കിൽ എനിക്ക് എന്താ സംഭവിക്കുക? ഞാൻ ഉള്ളിൽ എന്താണ് ആഗ്രഹിക്കുന്നത് അതാണ് ഭഗവാൻ തരുന്നത്. നമ്മൾ വിചാരിക്കാം മാതാജി ഭയങ്കര ഭക്തിയാണല്ലോ, പക്ഷെ ആ മാതാജിക്ക് അതൊന്നും നടക്കണില്ലല്ലോ. പക്ഷെ ഞാൻ സത്യത്തിൽ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് അതല്ല. ഭഗവാൻ അറിയാം ഞാൻ അതല്ല ആഗ്രഹിക്കുന്നല്ലേ. എന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാം. പുറത്തുള്ളവർക്ക് അറിയാത്തത് ഞാൻ എന്താ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഞാൻ എന്താ ആഗ്രഹിക്കുന്നത് അതല്ലേ എനിക്ക് തരുള്ളൂ.
അപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും നമ്മൾ എങ്ങനെയാണോ നമ്മൾ അതനുസരിച്ച് ഇപ്പൊ ഭഗവാൻ ചെയ്യുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് ഭഗവാൻ ഒക്കെ തരുന്നത്. ഭഗവാൻ അല്ലാണ്ട് ഒന്നും ചെയ്യില്ല. ഭഗവാൻ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നമ്മള് ഭഗവാൻ ആഗ്രഹിച്ചാൽ ഭഗവാനെ കിട്ടും. ഭൂതപ്രതാദികൾ ആരാധിച്ച് അവരാണ് നമ്മൾ ആഗ്രഹിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരും. നമ്മൾ വേറെ എന്തെങ്കിലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നടത്തി തരും. നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഭഗവാൻ നമുക്ക് നടത്തി തരും. നമ്മൾ ആഗ്രഹിക്കുമ്പോ ശ്രദ്ധിച്ച് ആഗ്രഹിക്കണം അല്ലെ. പണ്ട് നമ്മള് സിനിമ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടോ, ഒരു അഭ്യാസം അറിയാത്ത ഒരാള് ഭഗവാനോട് എന്താ വേണമെന്ന് ചോദിക്കുമ്പോ എഴുതി കാണിച്ചു കൊടുക്കുക, പാല് എന്ന് പറഞ്ഞിട്ട് എഴുതി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അങ്ങനെ ഒരു TV പ്രോഗ്രാമാണ്. എനിക്ക് ചെറുതായിട്ട് ചെറിയ പ്രായത്തിൽ അങ്ങോട്ട് കണ്ടിട്ടുള്ളതാണ്. അതായത് ഭഗവാൻ പ്രത്യക്ഷപ്പെടാണ് അവരുടെ മുന്നില്, 2 വ്യക്തികളാണ്. അപ്പൊ ആഗ്രഹം എന്താന്ന് ചോദിക്കുമ്പോ ആഗ്രഹം എന്താണെന്ന് എഴുതി കാണിച്ചു കൊടുക്കുക വേണ്ടത്. അപ്പൊ ഒരു വ്യക്തി ആഗ്രഹം എഴുതി കാണിക്കുന്നത് പാലെന്നാണ് ഉദ്ദേശിച്ചത്. പാലെന്ന് എഴുതി ഒന്ന് വാലെന്നായി. അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ഭഗവാൻ അതിന്റെ തെറ്റോ ശരി എന്നുള്ളതല്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് ഭഗവാൻ തരും. അപ്പൊ ഒരു വ്യക്തിക്ക് പാല് കിട്ടി, ഒരു വ്യക്തിക്ക് വാല് കിട്ടി. കാരണം ആഗ്രഹിച്ചത് പാല് തന്നെയായിരുന്നു, പക്ഷെ എഴുതി വന്നപ്പോ അതെന്തായി മാറി, പാടാൻ ഇട്ടം മാറി. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് ആഗ്രഹിക്കണം എന്ന് മാത്രം. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് നടക്കും, അങ്ങനെയാ പറയല്ലേ. കുട്ടികളൊക്കെ ആണെങ്കിൽ പറയും, ഞാൻ ആദ്യം പറഞ്ഞത് മാറ്റി കളഞ്ഞു, ഭഗവാനെ തെറ്റിപ്പോയതാണ് ഇതാണെന്ന് പറയും. പക്ഷെ നമുക്ക് അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ മനസ്സിൽ എന്താണുള്ളത് അതാണ് നമുക്ക് നടക്കുന്നത്. നമ്മൾ എങ്ങനെയായാലും ഭഗവാന്റെ അടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ഉള്ളിലിരിക്കുന്ന ആരോട് എല്ലാതും അറിയാം. അപ്പൊ നമ്മളത് ചിന്തിക്കുമ്പോ ആലോചിക്കണമെന്ന് മാത്രം. നമ്മളെപ്പോഴും നമ്മൾ ഉള്ളിൽ ഒരാളിരുന്ന് കാണുന്നുണ്ടതൊക്കെ, നമ്മൾ ചിന്തിക്കുന്നതൊക്കെ കൂടി മനസ്സിലാക്കിയിട്ട്. അപ്പൊ നമ്മൾ ഇന്നലെ 13ാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? 13ാമത്തെ അധ്യായം ലാസ്റ്റ് ക്ഷേത്രജ്ഞനെ കുറിച്ചൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അർജുനൻ 4 വിധത്തിൽ ധ്യാനത്തിലൂടെ, പിന്നെ വേറെന്താ പറഞ്ഞത്, തത്വജ്ഞാനപരമായിട്ടുള്ള പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, 4 ഉണ്ട്. പിന്നെ 3ാമത്തെ ഏതാ പറഞ്ഞത്, തത്വജ്ഞാനപരമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയും പിന്നെ നിഷ്കാമ കർമ്മയോഗം, നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ടും, പിന്നെ 4ാമത്തെ പറഞ്ഞെന്താണ്, ഭഗവത് ചരിതം, ഭാഗവത ശ്രവണം അല്ലെ. 4 തരത്തില് സാക്ഷാത്കാരത്തിന് സാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി 14ാമത്തെ അധ്യായത്തിലേക്ക് പോകാം നമുക്ക്. 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലെ. സത്വ രജോ തമോ ഗുണങ്ങള്, ത്രിഗുണങ്ങള്. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, ഏതറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്, ആ ജ്ഞാനത്തെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത് എന്തറിഞ്ഞത് കൊണ്ടാണ്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. ഇപ്പൊ നമുക്ക് മനസ്സിലായി, ത്രിഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നത്. കാരണം സത്വഗുണം നമ്മളെ ബന്ധിക്കുകയാണ് അല്ലെ. സത്വഗുണം നമ്മളെ ബന്ധിക്കും, രജോ ഗുണം നമ്മളെ ബന്ധിക്കുന്നുണ്ട്, തമോ ഗുണം നമ്മളെ ബന്ധിക്കുന്നുണ്ട്. കാരണം ഇതിനെ 3നെ മറികടന്ന് ശുദ്ധ സത്വത്തിലേക്ക് എത്തേണ്ടതാണ് നമ്മുടെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷികൾക്ക് എന്ത് സാധിച്ചത്, പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. ആ പരമജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ എന്ത് അറിഞ്ഞിട്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിക്കുന്നത്, ആ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷികൾക്ക് എന്ത് സാധിക്കുന്നത്, പരിപൂർണത നേടാൻ സാധിക്കും. അതായത് ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിലാകുന്നത് ഈ ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കാരണമാണെന്ന് ആർക്ക് മനസ്സിലായി, ഋഷികൾക്ക് മനസ്സിലായി. അവർക്ക് അത് മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് തരണം ചെയ്യാൻ സാധിച്ചു, പരിപൂർണത നേടാൻ ചെയ്തു. അതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേനാവ്യഥിന്തിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ഭഗവാന്റെന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സൃഷ്ടികാലത്ത് ജന്മം ഉണ്ടാകുന്നുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാന്റെ സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ ഒരു ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ത്രിഗുണങ്ങളെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭൗതിക പ്രകൃതിയെ കുറിച്ചും ത്രിഗുണങ്ങളെ കുറിച്ചും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നത് അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ എത്തുമ്പോൾ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് നമ്മൾ മറന്നു പോകുന്നത്. അപ്പോ അതിൽ നിന്ന് മറികടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്ത് വരുന്നില്ല? ജനന മരണങ്ങൾ ഉണ്ടാകുന്നില്ല. സൃഷ്ടികാലത്ത് ജനിക്കുന്നില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുന്നില്ല എന്ന് പറഞ്ഞാല് ഇതൊക്കെ എവിടെ സംഭവിക്കുന്നത്? ഭൗതിക ലോകത്തിൽ മാത്രം സംഭവിക്കുന്നത് അല്ലെ? അതുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല എന്ന് വെച്ചതിന്റെ അർത്ഥം ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? മോചനം കിട്ടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സൃഷ്ടികാലത്ത് ജനനമോ പ്രളയകാലത്ത് ആകുലചിത്തനാകേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നവർക്ക്. അതെങ്ങനെയാ സാധിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ട്, ആ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് സാധിക്കും. മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം തദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അല്ലയോ ഭാരത, ഇവിടെ എന്താ പറഞ്ഞ? ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. ഇവിടെ എന്തിനെ കുറിച്ച് പറഞ്ഞ? ഭൗതിക പ്രകൃതിയാണ് പറയുന്നത്. ആ ഭൗതിക പ്രകൃതി, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന ഈ സമഗ്ര ഭൗതിക സത്തയാണ് ഈ ജനനത്തിന് കാരണം. ആ ഭൗതിക പ്രകൃതിക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതിയാണ്. അപ്പൊ നമ്മളെ ധാരണയിൽ എന്താണ്? ഭൗതിക പ്രകൃതിയാണ് സൃഷ്ടി, എല്ലാ സൃഷ്ടികളും വരുന്നത് ഭൗതിക പ്രകൃതിയിൽ നിന്നാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് എല്ലാ സൃഷ്ടിക്കും കാരണമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ഭഗവാനാണ് അതിന് യഥാർത്ഥത്തിൽ കാരണം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അതിനൊരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറയുന്നത് എന്താ പറയണത്? അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടും. തേള് അരിക്കുമ്പാരത്തില് മുട്ടയിട്ട് കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോ എന്തെയാണ്? ആ തേളിന്റെ കുഞ്ഞുങ്ങള്, മുട്ട വിരിഞ്ഞ് തേളിന്റെ കുഞ്ഞുങ്ങള് എവിടെ ഉണ്ടാവണത്? അരിയിലാണ് വരുന്നത്, അരിക്കുമ്പാരത്തിൽ വരും. അപ്പൊ നമ്മള് എന്താ വിചാരിക്കുക? ആ അരിയിൽ നിന്നാണ് ഈ ഈ കുഞ്ഞുങ്ങള് വന്നെന്ന് വിചാരിക്കും. പക്ഷെ അതിലെന്താണ്? അതില് തേള് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളുടെ ഉൽപ്പത്തിക്ക് കാരണം ആരാണ്? ഭൗതിക പ്രകൃതി അല്ല, ഭഗവാനാണ്. ഭഗവാൻ ഭൗതിക പ്രകൃതിയിലൂടെയാണ് എന്ത് നടത്തുന്നത്? ഈ ഒരു സൃഷ്ടി നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഇനി 4ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹന്ത്യോ നിരഹം ബീജപ്രദാപിത. അഹം ബീജപ്രദാപിക. എന്താ പറയുന്നത്? ഹേ കുന്തി പുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. അപ്പൊ ഈ നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിന്റെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയണം. എല്ലാവരുടെയും പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയണം. എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നതാണ് ഈ ശ്ലോകത്തിൽ അല്ലെ. അതായത് നാനാരൂപേണയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പൊ ഈ ശ്ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവാണ് ഭഗവാൻ എന്ന് പറയുന്ന ശ്ലോകമാണ് ഈ ശ്ലോകം. സർവയോനിഷ്ടു കൗന്ദേയ
മൂർത്തയാ സംഭവന്തി ദാസാം ബ്രഹ്മ നിരോ അഹം ബീജപ്രദാപിത. എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് പറയുന്നു. ഇനി നമ്മൾ പറഞ്ഞ ഈ ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ, സത്വ രജോ തമോ ഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയുന്നത്. എന്താ പറയുന്നത് ഇവിടെ? സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഏതൊക്കെയാണ്? സത്വ രജസ് തമസ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇത് 3ഉം കൂടി അടങ്ങിയതാണ്. ഇതില് ശാശ്വതനായ ജീവാത്മാവിനെ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. ഈ ജീവാത്മാവ് ശാശ്വതനാണ്, അജനാണ്, നിത്യനാണ്, നമുക്കറിയാവുന്നതാണ് അല്ലെ. ആ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോടെയാണ് എന്ത് സംഭവിക്കുന്നത്? ഇതില് ഈ ഗുണങ്ങളായിട്ട് ബന്ധനത്തിലാകുന്നത്. അപ്പോ ഈ പ്രകൃതി എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങളാണ്. ഈ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോടുകൂടി ഈ ഗുണങ്ങളാൽ ബദ്ധനാകാണ്. ഈ ഗുണങ്ങൾ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഗുണം ഈ ജീവാത്മാവിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. സത്വം തത്ര സത്വം നിർമ്മല പ്രകാശ കമനാമയം സുഖസംഖ്യേന ബദ്ധാതി ജ്ഞാന സംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവിനി ആ ഗുണങ്ങളെ കുറിച്ച് പറയാണ്. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പോ ഫസ്റ്റത്തെ പറയാണ് സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണം എങ്ങനെയാണ്? വിശുദ്ധമാണ് സത്വഗുണം. മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്വഗുണം വിശുദ്ധമാണ്. ഏറ്റവും ശ്രേഷ്ഠമാണ് സത്വഗുണം എന്നല്ല പറയുന്നത്, മറ്റുള്ളവയെ അപേക്ഷിച്ച് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ സത്വഗുണം എന്താണ്? വിശുദ്ധമായിട്ടുള്ളതാണ്. അത് പ്രകാശമാനമാണ്. പിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണത്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെങ്ങനെയാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധം. അപ്പൊ സത്വഗുണം നമുക്ക് എന്താണ്? ബന്ധനമാണ് സത്വഗുണം. ജ്ഞാനം കൊണ്ടും പിന്നെന്താണ്? സുഖം കൊണ്ടുമാണ് അവിടെ ബന്ധിക്കുന്നത്. ഇപ്പൊ സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയാണ്? ജ്ഞാനികളാണെന്ന് പറഞ്ഞു അല്ലെ, ജ്ഞാനം അവർക്ക് ഉണ്ടാവും. അപ്പൊ ജ്ഞാനം നേടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? ഇപ്പൊ സമൂഹത്തില് നല്ലൊരു ജോലി ഉണ്ടാവും അവർക്ക്. കാരണം അവർ സ്വാഭാവികമായിട്ടും ജ്ഞാനികളാണ്, അറിവ് നേടിയവരാണ്. സമൂഹത്തിൽ നല്ലൊരു ജോലി ഉണ്ടാവും. നല്ല ജോലിയും നല്ല ശമ്പളമൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്? നല്ല സമൂഹത്തിൽ നല്ലൊരു സ്ഥിതിയിലായിരിക്കും അവര്. അവരുടെ ജീവിതത്തിന്റെ രീതിയും നല്ല രീതിയിലായി, നല്ലൊരു എന്താ പറയാ, നല്ലൊരു സ്റ്റൈലിലായിരിക്കും അവർ ജീവിച്ചു പോകുന്നുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? സുഖങ്ങൾ ഉണ്ടാകും അല്ലെ, സുഖം ഉണ്ടാകും. നമ്മളെ ജീവിതം ഏത് രീതിയിലാണ്? അപ്പൊ നല്ല സുഖത്തില് സന്തോഷമായിട്ട് നല്ല ജ്ഞാനമൊക്കെ നേടി അവര് അങ്ങനെ ജീവിച്ചു പോകുന്നവരായിരിക്കും ഏതിലുള്ളത്? സത്വഗുണത്തിലുള്ളവര്. പിന്നെ എന്താ പറയുന്നത്? സത്വഗുണം എങ്ങനെയാണെന്ന് പറഞ്ഞു? സുഖം കൊണ്ട് ബന്ധിക്കുകയാണെന്ന് പറഞ്ഞു അല്ലെ. സുഖം കൊണ്ട് ബന്ധിക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ ജീവിത രീതി നല്ലൊരു എന്താ പറയാ ലെവലും ഹൈ ലെവലിലുള്ളതാകുമ്പോൾ നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. നമ്മൾ എന്താണ്? ആ സുഖങ്ങളിൽ മറന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഓൾറെഡി സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം ഉണ്ടാവും, എല്ലാവരുടെ മുന്നിൽ നല്ലൊരു പേരുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. അങ്ങനെ നമ്മളെല്ലാം കൊണ്ട് നല്ലൊരു ഇതിൽ ജീവിച്ചു കൊണ്ട് പോകുന്നവരായിരിക്കും ആര്? ഈ സത്വഗുണത്തിലുള്ളത്. അപ്പൊ നമ്മളെ ധാരണ എന്താണ്? ഇതാണ് ഏറ്റവും സുഖമുള്ള ജീവിതം. നമ്മളെ ഈ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് എവിടെ? ഈ ലോകത്തില് ബന്ധിക്കുകയാണ് സത്വഗുണത്തിലുള്ളവര്. ഇതിന്റെ ഒരു പ്രോബ്ലം വരുന്നത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു അഹങ്കാരം വരാം. കാരണം എനിക്ക് എല്ലാതും അറിയാം, കാരണം നമ്മൾ ജ്ഞാനികളാണല്ലോ, നമുക്ക് എല്ലാതും അറിയാം, നമ്മൾ എല്ലാവരെക്കാളും ബെസ്റ്റ് ആണെന്നുള്ളൊരു തോന്നൽ ആർക്ക് വരാം? ഈ സത്വഗുണത്തിലുള്ളവർക്ക് വരാം. പിന്നെ ഈ സത്വഗുണത്തിന്റെ വേറൊരു ഇത് പറയുന്നത് എന്താണ്? സത്വഗുണത്തിലുള്ളവരെ ദുഃഖങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അവര് സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നതാണ്. പിന്നെ അവര് വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും ശാന്തമായിട്ട് നോക്കി കാണുന്നവരായിരിക്കും സത്വഗുണത്തിലുള്ളവര്. കാരണം പൊതുവെ അവര് ഒരു എന്താണ് പറയാ ബുദ്ധിയുള്ളവരാണെന്ന് പറഞ്ഞു, ജ്ഞാനികളാണെന്ന് പറഞ്ഞു. അവര് ഇങ്ങനെ എന്താണ് പറയാ, നമ്മള്
തെറ്റായ രീതിയിലൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. എല്ലാത്തിനും നല്ല രീതിയിൽ ചിന്തിച്ച് പോസിറ്റീവായിട്ട് കാണുന്നവരായിരിക്കും സത്വഗുണത്തിലുള്ള. ഇതൊക്കെയാണ് എന്ത് വരുന്നത്, സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകൾ വരുന്നത്. ബുദ്ധിമാന്മാരായിരിക്കും പൊതുവെ അവര്. സത്വഗുണത്തിലുള്ളവര് ബുദ്ധിമാന്മാരായിരിക്കും. അപ്പൊ എപ്പോഴും അവര് സന്തോഷമായിട്ട് ജ്ഞാനമൊക്കെ നേടിയ സുഖത്തിൽ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ആ രീതിയിലുള്ള ജീവിതം ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നവരുമായിരിക്കും ആര്, പൊതുവെ സത്വഗുണത്തിലുള്ളവർ. അപ്പൊ അവരെങ്ങനെയാണ് ഇവിടെ ബന്ധിക്കുന്നത്, അവരുടെ സത്വഗുണത്തിലുള്ളവരെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അവർക്ക് സുഖ സൗകര്യങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ അറിവുണ്ടാവും. അപ്പൊ അങ്ങനെ അവർ ഈ ഭൗതിക ലോകത്തില് ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും. രണ്ടാമത്തതാണ് രജോ ഗുണം. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നികത്താദി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പോ രണ്ടാമത്തേത് എന്താണ്, രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണത്. നമ്മുടെ ആഗ്രഹങ്ങൾ, അളവറ്റ നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, രജോ ഗുണം പറയുന്നത്. ഈ രജോ ഗുണത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അതായത് നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും രജോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച്. നമുക്ക് ഇപ്പൊ നമ്മള് പറയാറില്ലേ, നമ്മള് വലിയൊരു വണ്ടി മേടിക്കുക, വലിയൊരു വീട് വെക്കുക, അങ്ങനെ കുറെ ആഗ്രഹങ്ങൾ നമുക്ക് അങ്ങനെ, അതായത് നമ്മളെ ഭൗതികമായ സുഖ സൗകര്യങ്ങൾ നമുക്ക് കുറെ ആഗ്രഹിക്കുന്നവരായിരിക്കും ആര്, രജോ ഗുണത്തിലുള്ള. നമ്മൾ തന്നെ മാക്സിമം നമ്മൾ ചിന്തിക്കുന്നവരാണ്. ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളില് ഏറ്റവും മാക്സിമം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനും കഷ്ടപ്പെടാനൊന്നും ആർക്കും ഒരു മടി ഉണ്ടാവില്ല. ഈ രജോ ഗുണത്തിലുള്ളവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവര് എത്ര ബുദ്ധിമുട്ടാനും കഷ്ടപ്പെടാനൊക്കെ അവർ തയ്യാറായിരിക്കും. അങ്ങനെ അവര് ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഫലോദിഷ്ട കർമ്മങ്ങള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നവരാണ് ആര്, ഈ രജോ ഗുണത്തിലുള്ളവര്. അങ്ങനെ പക്ഷെ എന്താ സംഭവിക്കുക, ചിലപ്പോ അവർ ആഗ്രഹിച്ച കാര്യം നടന്നില്ലെങ്കിൽ അവർക്ക് എന്ത് വരും, ദുഃഖങ്ങൾ ഉണ്ടാകും. അപ്പൊ അവരെന്താ ചെയ്യുന്ന, അവരുടെ ജീവിതം മുഴുവൻ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല ഫലോദിഷ്ട കർമ്മങ്ങളിൽ കിടുക്കിയിടുകയാണ് അവരെ. കാരണം അവരായ ആഗ്രഹങ്ങൾ, ഒരു ആഗ്രഹം കഴിഞ്ഞ് അടുത്ത ആഗ്രഹം, അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആദ്യം ചിലപ്പോൾ വിചാരിക്കും വീടായിരിക്കും, വീട് വെച്ച് കഴിയുമ്പോൾ അവർക്ക് വിചാരിക്കും കാറായിരിക്കും, പിന്നെ അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, അതിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ അങ്ങനെയുള്ള രജോ ഗുണത്തിലുള്ളവർ എന്താ നമുക്ക് പറയാം, അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മള് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഫലോദിഷ്ട കർമ്മങ്ങൾ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളെ ഇവിടെ കുടുക്കിയിടുന്നത് എന്താണ്, ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഈ രജോ ഗുണത്തിലുള്ളവരെ കുടുക്കിയിടുന്നത്. രജോ ഗുണത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് നമുക്ക് ആരെയായിരിക്കും, രജോ ഗുണത്തിലുള്ളവര്. രജോ ഗുണത്തിലുള്ളവർ എവിടെ ഉണ്ടാവാം, ഭൂമിയില്, ഭൂലോകത്തിലാണ് ആരുണ്ടാവുന്നത്, രജോ ഗുണത്തിൽ ഉള്ളവര് ഭൂലോകത്തിലായിരിക്കും. അപ്പൊ നമ്മളൊക്കെ ഏത് ഗുണത്തിലായിരിക്കും വരുന്നത്, രജോ ഗുണത്തിലായിരിക്കും വരുന്നത്. നമ്മളെല്ലാവരും രജോ ഗുണത്തിലാണ് വരുന്നുണ്ടാവുക. ഫലോദിഷ്ട കർമ്മങ്ങളില് കുടുക്കിയിടുന്നതാണ് ഇത് രജോ ഗുണത്തിലുള്ളത്. ഇനി മൂന്നാമത്തത് തമോ ഗുണം. തമസ്തജ്ഞാനജം വിത്തി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിബദ്ധാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ ശരീരങ്ങളെയും മോഹിപ്പിക്കുന്നതാണ്. തമോ ഗുണം എന്ന് പറയുന്നത് എങ്ങനെയാണ്, എല്ലാവരെയും മോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര, ഇത് ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ തമോ ഗുണം അജ്ഞാനജന്യമാണ്. തമോ ഗുണം അതായത് ജ്ഞാനത്തിന്റെ ഓപ്പോസിറ്റ്. അതായത് സത്വഗുണത്തിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്, നേരെ വിപരീതമാണ് തമോ ഗുണത്തിലുള്ളവർക്ക്. സത്വഗുണത്തിലുള്ളവർ ജ്ഞാനികളാണെങ്കിൽ തമോ ഗുണത്തിലുള്ളവർ അജ്ഞാനികളായിരിക്കും. അവര് അജ്ഞാനികളാണ്. അവരെങ്ങനെയാണ്, അവര് അലസത, നിദ്ര, ഇതൊക്കെ അവരുടെ പ്രത്യേകതകൾ പറയാ. അവർ അലസന്മാരായിരിക്കും. പിന്നെ കുറെ ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പിന്നെന്താണ്, മടിയന്മാരായിരിക്കും. അവര് കർമ്മം ചെയ്യാനൊന്നും അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. എല്ലാത്തിനെയും എന്താ പറയാ, തെറ്റായ രീതിയിൽ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഉള്ള പെരുമാറ്റം ഉണ്ടാവണം എന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരെങ്ങനെയായിരിക്കും, പിന്നെ വേറെ എന്താ പറയാ, അവര് ജ്ഞാനം നേടാനൊന്നും യാതൊരു ആഗ്രഹം ഉണ്ടാവുന്നില്ല. പിന്നെ ഇവരെന്താണ്, ഒന്നിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരായിരിക്കും ആര്, ഈ തമോ ഗുണത്തിലുള്ളവര്. അതായത് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. യാഥാർത്ഥ്യം ഒന്നും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, ഒരു ജ്ഞാനം നേടുന്നില്ല. അങ്ങനെ തമോ ഗുണത്തിലുള്ളവര് എന്താ പറയാ,
നേരെ ഓപ്പോസിറ്റ് സ്വഭാവം, സത്വഗുണത്തിന്റെ ഓപ്പോസിറ്റ് സ്വഭാവത്തിലുള്ളവരാണ്. പ്രമാദം, അലസത, നിദ്ര ഇതുകൊണ്ട് ഈ തമോ ഗുണത്തിലുള്ളവരെ ഇവിടെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അവർ അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും. തമോ ഗുണത്തിലുള്ള ജീവാത്മാക്കളെ പ്രമാദം, അലസത, നിദ്ര ഇത് കൊണ്ട് ഇവിടെ കുടുക്കിയിടാണ് ചെയ്യുന്നത് ഈ ഭൗതിക ലോകത്തിൽ. സത്വം സുഖേ സഞ്ചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂത മഹാപ്രമാദേ സഞ്ചയുത്തിത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. രജോ ഗുണാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ടും, തമോ ഗുണമാണെങ്കിൽ ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുക. അപ്പൊ 3 പേരും എന്താണ് ഇവിടെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം 3 ഗുണങ്ങളും ബന്ധിക്കപ്പെടാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇത് 3ഉം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. സത്വഗുണം സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട്, അലസത കൊണ്ട് അല്ലെങ്കിൽ അകർമ്മണ്യത കൊണ്ടാണ് ഇവിടെ ബന്ധിക്കുന്നത്. അപ്പൊ 3 ഗുണങ്ങളും നമ്മളെ ബന്ധിക്കുന്നുണ്ടെന്നുള്ള മനസ്സിലാക്കുക. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഈ 3 ഗുണങ്ങളും നമ്മളെ ബന്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ 3 ഗുണത്തിനെ മറികടക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ ചിലപ്പോൾ എങ്ങനെയാണ് പറഞ്ഞ രജസ് തമശ്ചാപി പൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെ കീഴടക്കും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള അവസരം നിലനിൽക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളും എന്താ സംഭവിക്കുന്നത്? ചിലപ്പോ രജോ ഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ സത്വഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ തമോ ഗുണം മുന്നിൽ നിൽക്കാം. ഇത് 3ഉം തമ്മിൽ മത്സരം നടക്കാണ്. അപ്പൊ ചിലപ്പോ ഒരെണ്ണം മറ്റു 2 ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറാം, ചിലപ്പോ ഏതെങ്കിലും ഒരെണ്ണം എപ്പോഴും മറ്റു 2നെ തോൽപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് തമ്മിലുള്ള ആധിപത്യം എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിൽ എന്താണ്? ഈ 3 ഗുണങ്ങളിൽ നമ്മളിലുണ്ട്. ചില സമയത്ത് സത്വഗുണം മുന്നിൽ കാണാം, ചിലപ്പോ രജോ ഗുണം മുന്നിൽ കാണാം, ചിലപ്പോ തമോ ഗുണം മുന്നിൽ കാണാം. പക്ഷെ ഈ 3 ഗുണവും നമ്മളിലുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ഗുണത്തിനെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ നമ്മള് ഈ 3 ഗുണത്തിനെ മറികടന്നാലാണ് നമുക്ക് എന്തിലേക്ക് സാധിക്കുന്നത്? വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരാധിച്ചു പോകുന്നത്? ശരിയായിട്ട് ഭഗവാൻ ആരാധിച്ചു പോകുന്നത്. സത്വഗുണത്തിലുള്ളവരും രജോ ഗുണത്തിലുള്ളവരും തമോ ഗുണത്തിലുള്ളവരും വേറെ വേറെ രീതിയിലാണ് ആരാധനകൾ പോകുന്നത്, അല്ലെ? പക്ഷെ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്? വിശുദ്ധ സത്വത്തിലുള്ളവരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് ശ്രമിക്കണം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്യമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും, ശരീരത്തിന് നമുക്കറിയാം 9 ദ്വാരങ്ങളാണ് ഇതിനുള്ളത്, ശരീരത്തിനുള്ളത്, അല്ലെ? 2 കണ്ണ്, 2 ചെവി, 2 നാസ്വാദ്വാരങ്ങള്, വായ്, ലിംഗം, മലദ്വാരം. ഈ 9 ദ്വാരങ്ങളും എങ്ങനെയാണ് പറഞ്ഞത്? ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ. ഈ 9 ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ എന്തിന്റെ പ്രഭാവം അവിടെ അനുഭവപ്പെടും? സത്വഗുണത്തിന്റെ പ്രഭാവം നമുക്ക് അനുഭവപ്പെടും എന്ന് പറഞ്ഞു. സത്വഗുണം നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കും. കാരണം ഈ എല്ലാ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളിലും ആ ജ്ഞാനം പ്രകാശിക്കുമ്പോൾ സത്വഗുണം അവിടെ അനുഭവപ്പെടുന്നു പറയാം. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരത ശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോ രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിച്ചു വരുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? അതിയായ ആസക്തി ഉണ്ടാവും. മറ്റുള്ള എല്ലാത്തിനോടും നമുക്ക് ഭയങ്കര ആഗ്രഹങ്ങൾ, ആസക്തി ഉണ്ടാകും. പിന്നെ ആഗ്രഹങ്ങൾ വരുമ്പോൾ എന്താണ്? ഫലോദിഷ്ട പ്രവർത്തനം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള് ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഫലോദിഷ്ട പ്രയത്നം, കഠിനമായ പ്രയത്നങ്ങൾ ചെയ്യും. അടക്കാനാവാത്ത ആഗ്രഹം, നമുക്കത് നേടാനായിട്ട് അടക്കാനുള്ള ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, ഇതൊക്കെ എന്തിന്റെ ലക്ഷണാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ രജോ ഗുണം വർദ്ധിച്ചു വരുമ്പോ നമ്മളില്
എന്താ സംഭവിക്കുന്നത്? നമുക്ക് ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങളും കഠിന പ്രയത്നങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹങ്ങൾ അടക്കാനാവാത്ത വിധത്തിൽ നമ്മൾ ആഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. രജോ ഗുണം നമ്മളെ ആഗ്രഹങ്ങളാണ് കൂടുതൽ നമുക്ക് ഇനിയും വേണം എന്നുള്ള ചിന്തയായിരിക്കും എന്തിൽ വരുന്നത്? രജോ ഗുണത്തിൽ വരുന്നത്. അപ്രകാശ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമചേതാനി ജായന്തേ വിവൃതേ ഗുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. നേരെ മറിച്ച് തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ് ഇല്ലായ്മ, നമുക്കൊരു തേജസ് ഉണ്ടാവില്ല. അകർമ്മണ്യത, കർമ്മം ചെയ്യാൻ നമുക്ക് തോന്നില്ല. നമ്മൾ എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും നമ്മൾ ഒന്നും ചെയ്യാതെ വെറുതെ മിണ്ടാതിരിക്കുക, ഒരു പ്രവൃത്തിയും ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാണ്. പിന്നെ അലസത, നമുക്ക് വ്യാമോഹം, നമുക്ക് എന്താണ് തോന്നുന്നത്? നമ്മളിങ്ങനെ മടിയന്മാരായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലാതെ അലസന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് എന്ത്? തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ. അതായത് ഒരു കർമ്മവും ചെയ്യില്ല, ഒരു പ്രവൃത്തിയും ചെയ്യില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, തന്നിഷ്ടം പോലെ ജീവിക്കുക എന്ന് പറയില്ല. ഒരു ഉദ്ദേശവും ഇല്ലാതെ ഒരു ലക്ഷ്യവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നവരും നടക്കുന്നവരും ഇതിൽ വരുന്നത് ഈ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ. ഇതൊക്കെയാണ് തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ പറയുന്നത്. യഥാ സത്യ പ്രവൃത്തേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമാവിധാം ലോകാൻ അമലാൻ പ്രതിപത്യത്തെ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. ഈ സ്വാത്വികർ മരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം സ്വാത്വിക സ്വഭാവികള് പൊതുവെ എന്താണ്? കുറച്ച് ശാന്ത സ്വഭാവത്തിലുള്ളവരാണെന്ന് കണ്ടു അല്ലെ നമ്മള്. അപ്പൊ അങ്ങനെയുള്ളവര് മരണശേഷം അവർക്ക് എവിടെ എത്തുന്നത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഉത്കൃഷ്ട ലോകങ്ങളിൽ, അതായത് ഭൂലോകത്തിന് മുകളിലുള്ള ലോകങ്ങൾ, ഋഷിവര്യന്മാരുടെ ലോകങ്ങളിലേക്ക് എത്താനായിട്ട് ആർക്ക് സാധിക്കും? സ്വാത്വികർക്ക് സാധിക്കും. രജസി പ്രളയം ഗത്വാ കർമ്മ സംഖ്യഷു ജായതേ തഥാ പ്രലീന തസ്മി തഥാ പ്രലീന തമസി മൂഢോ യോനീഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ട് പിറക്കും. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ എവിടെയാണ് വരുന്നത്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജന്മമെടുക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ മൃഗങ്ങളായിട്ട് പിറക്കും. അപ്പൊ രജോ ഗുണത്തോടെയാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ എന്ന് പറയുമ്പോ അവരെവിടെയാ വരുന്നത്? ഭൂലോകത്തിൽ അല്ലെ, ഭൂമിയിലാണ് വരുന്നത്. അപ്പൊ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത് ആരാണ്? രജോ ഗുണത്തോടെയാണ് മരണപ്പെടുന്നതെങ്കിൽ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മം എടുക്കുന്നത്. അപ്പോ രജോ ഗുണത്തോടെ മരണപ്പെടുകയാണെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ, അതായത് ഭൂലോകത്തിൽ വന്ന് ജന്മം എടുക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മം എടുക്കുന്നത്. ഹരേ കൃഷ്ണ. അത് ഇനി എടുക്കണോ ഇവിടെ വെച്ച് നിർത്തണോ? ഇഷ്ടം നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഭക്തിയുടെ തലങ്ങൾ എന്ന് പറയേണ്ടതല്ലേ? ഓക്കെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്ര ശ്ലോകം? 15 ശ്ലോകം അല്ലെ നമ്മള്? അതെ. ഹരേ കൃഷ്ണ. കാരണം എന്തായാലും കംപ്ലീറ്റ് 27 ശ്ലോകം എടുത്ത് ഇരിക്കാനുള്ള ക്ഷമ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും നിർത്തേണ്ടി വരും. അതാ ഞാൻ പകുതി വെച്ചിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് ഇന്നെന്താ പറഞ്ഞ? നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ എന്തൊക്കെ പറഞ്ഞത്? ഫസ്റ്റ് പറഞ്ഞു ഈ ത്രിഗുണങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷിമാർക്ക് എന്ത് സാധിച്ചെന്ന് പറഞ്ഞു? ഋഷിമാർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിച്ചു. ഇന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സത്വഗുണത്തിനെ പറ്റി പറഞ്ഞത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ത്രിഗുണങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റേത് പോലുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് മനസ്സിലായി. പിന്നെ എല്ലാ ജീവാത്മാക്കൾക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു ഭഗവാൻ അല്ലെ. എല്ലാ ജീവിവർഗങ്ങളുടെയും ആദി പിതാവ് ആരാണെന്ന് പറഞ്ഞു? ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ സ്വഭാവം കിട്ടിയതാണ്, നമ്മുടെ അച്ഛനിൽ നിന്ന് വന്നതാണെന്നുള്ള നമുക്ക് മനസ്സിലാക്കാം. ഭഗവാനാണ് നമ്മുടെ
പിതാവെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ 3 ഗുണങ്ങളെ കുറിച്ച് പറയാണ്. സത്വഗുണം എങ്ങനെയാണെന്ന് പറഞ്ഞു? പ്രകാശമാനമാണെന്ന് അല്ലെ? പ്രകാശം നിറഞ്ഞാണ് സത്വഗുണം. ആ സത്വഗുണത്തിലുള്ളവര് എങ്ങനെയാണ് ബന്ധിക്കപ്പെടുന്നത്? സുഖം കൊണ്ട് ബന്ധിക്കപ്പെടുന്നു. സുഖം കൊണ്ട് ബന്ധിക്കുന്നു. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമുക്ക് കുറെ സുഖ സൗകര്യങ്ങളും കിട്ടും, നമുക്ക് ജ്ഞാനം ഉണ്ടാവും അല്ലെ? ജ്ഞാനവും കിട്ടും, സുഖ സൗകര്യങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കുന്നതാണ് ഇതാണ് സുഖം എന്ന് വിചാരിക്കും. അപ്പൊ അതിലിടയ്ക്ക് ചില ദുഃഖങ്ങളൊക്കെ വന്നാൽ നമുക്ക് ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്, നമ്മൾ അങ്ങനെ പറയല്ലേ, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ്. കാരണം ഒരു ജീവിതമാകുമ്പോൾ സുഖവും ദുഃഖവും ഉണ്ടാവും. അത് പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് അത് തോന്നുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകം മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലെ? ആത്മീയ ലോകത്തിൽ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അപ്പൊ ഇങ്ങനെ ഒരു ലോകം ഉണ്ടല്ലേ, ദുഃഖമൊന്നും ഇല്ലാത്തൊരു ലോകം ഉണ്ട് നമുക്ക് അറിയാൻ സാധിക്കുന്ന അപ്പോഴാണ് അല്ലെ? പരമാനന്ദം അനുഭവിക്കുന്ന ഒരു ലോകം ഉണ്ടെന്ന് നമ്മളെ ധാരണ എന്താണ്? രണ്ടും ഉണ്ടാവും, സുഖം ഉണ്ടാവും ദുഃഖം ഉണ്ടാവും. നമ്മളാ തേനീച്ചയുടെ ഓർമ്മയുണ്ടാവും ഒരു പിക്ചർ, അതായത് ജീവാത്മാവ് മരത്തിൽ തൂങ്ങിക്കെടുക്കുന്നത് ലെവൽ 1 കാണിച്ചൊരു പിക്ചർ ആയിരുന്നു. ഓർമ്മയില്ല ആർക്കും? തല ആട്ടുന്നില്ലല്ലോ ഓർമ്മയുണ്ട്. അല്ലെ? നമ്മളൊരു ജീവാത്മാവ് മരത്തിൽ തൂങ്ങിക്കിടക്കുന്നു, അടിയില് കുളത്തില് സർപ്പങ്ങള്, തൊട്ടടുത്ത് തേനീച്ചക്കൂട്, പിന്നെ 2 എലികള്. അതേപോലെ തന്നെ നമ്മൾ വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ദുഃഖങ്ങൾ അനുഭവിച്ചുവിടെ നമ്മൾ ഇരിക്കുന്നത്. സത്വഗുണത്തിലുള്ളവർ ബന്ധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കാണ്. രജോഗുണത്തിലുള്ളവരാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാണ് അവർ. കാരണം രജോഗുണത്തിലുള്ളവർ എങ്ങനെയാണെന്ന് പറഞ്ഞു? രജോഗുണത്തിലുള്ളവര് സമ്പർക്കത്തിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? കഷ്ടപ്പെട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും രജോഗുണത്തിലുള്ളവര്. പിന്നെ 3-മത്തത് പറയുന്നത് തമോ ഗുണം. തമോ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, ഉന്മാദം കൊണ്ട് ബന്ധിക്കണം. അവർക്കൊന്നും ചെയ്യാനായിട്ട് ഇഷ്ടം ഉണ്ടാവില്ല, അവർ ചെയ്യുകയില്ല. അജ്ഞാനികളായിരിക്കും അവർ, ജ്ഞാനം നേടാനായിട്ടൊന്നും ആഗ്രഹമില്ലാത്തവരാണ് അവരെന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് എന്താ നമ്മൾ പറഞ്ഞത്? ചിലപ്പോ ഈ 3 ഗുണങ്ങൾ ഉണ്ടാവും. ഇതിങ്ങനെ മത്സരം നടക്കുമ്പോ ഏതെങ്കിലും ഒരു ഗുണം മുന്നേറിക്കൊണ്ടിരിക്കും എപ്പോഴും എന്ന് കണ്ടു. പിന്നെ വേറെ എന്താ നമ്മൾ മനസ്സിലാക്കിയത്? മരിക്കുമ്പോ അല്ലെ, സത്വഗുണത്തിലുള്ളവർ മരിക്കുമ്പോ ഉന്നതമായ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. രജോഗുണത്തിൽ തമോ ഗുണത്തിലാണെങ്കിലോ രജോഗുണത്തിലുള്ളവർ എവിടെ വന്ന് ജന്മം എടുക്കും? ഭൂലോകത്തിൽ വരുന്നത് ആരാണ്? രജോഗുണത്തിലുള്ളവരാണ്. തമോ ഗുണത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാലോ തമോ ഗുണത്തിലുള്ളവര് ഏത് ഗുണം നമ്മളിൽ ഉണ്ടാവരുത്? തമോ ഗുണം. അപ്പൊ നമ്മൾ ഈ മനുഷ്യജന്മത്തിന് ഇടയ്ക്ക് പോണ്ടി വരും തമോ ഗുണത്തില്. നമ്മള് എന്ത് ചെയ്യണം? പരമാവധി നമ്മൾ സത്വഗുണത്തിൽ ഇരിക്കാൻ ശ്രമിക്കണം അല്ലെ? അപ്പോഴേ നമുക്ക് ശ്രേഷ്ഠമായിട്ട് പറ്റുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനു പോകും? താഴ്ത്തിട്ട് പോകും. അപ്പൊ നമ്മള് സത്വഗുണത്തിൽ ഇരിക്കാൻ നോക്കുക. സത്വഗുണത്തിൽ നമുക്ക് എവിടേക്ക് ഉയരണം? കാരണം എന്നാൽ മാത്രമാണ് നമുക്ക് ആരെ പ്രാപിക്കാൻ സാധിക്കുന്നത്? അതായത് ഈ ഗുണങ്ങൾ മറികടക്കണം നമുക്ക്. വിശുദ്ധ സത്വം എന്ന് പറയുമ്പോൾ ഈ ഗുണങ്ങളും മറികടന്നൊരവസ്ഥയാണ്. ഈ 3 ഗുണങ്ങളിൽ മറികടന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും പരിശുദ്ധി നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആദ്യം നമ്മൾ സത്വഗുണത്തിലേക്ക് എത്തണം സ്ഥിരമായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുമല്ലോ. ചിലപ്പോ സത്വഗുണായിരിക്കും, ചിലപ്പോ രജോഗുണായിരിക്കും, ചിലപ്പോ തമോ ഗുണായിരിക്കും അല്ലെ? നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം തന്നെ അതിനൊരു സ്ഥിര തീരുമാനം ഉണ്ടാക്കണം. എന്നിട്ട് വേണം നമുക്ക് വായിച്ചു നോക്കാനായിട്ട്. അത് എന്തുകൊണ്ടേ സാധിക്കുള്ളൂ? ഇതൊക്കെ സാഹചര്യങ്ങള് ചിലപ്പോ പറയാൻ പറ്റില്ലല്ലോ, അതാണ്. ആ സാഹചര്യങ്ങൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. അതിനെ സാധിക്കണം. നമുക്ക് സ്വന്തമായിട്ട് പറ്റില്ലല്ലോ കൺട്രോൾ ചെയ്യാൻ. നമുക്ക് എന്തുകൊണ്ട് സാധിക്കുള്ളത്? കൃഷ്ണാവബോധം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മുഴുവനും കേൾക്കാൻ ഉപയോഗിക്കുക. നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ നാമം ജപിക്കാനായിട്ട് നാമം ജപിക്കാന്ന് വെച്ചാൽ വെറുതെ നാമം ഇങ്ങനെ വെറുതെ ചെയ്തോണ്ടിരിക്കല്ല. അത് ഭഗവാന് കേൾക്കണം, മനസ്സിലാവണം നാമം ജപിക്കുന്നുണ്ടെന്നുള്ളല്ലേ. ഭഗവാന്റെ ഇന്ന് പറഞ്ഞു നമ്മള് നാമം എന്താ പറയാ? ഭഗവാന്റെ ശ്രവണം, കീർത്തനം, സ്മരണം ചെയ്തു കഴിഞ്ഞാൽ വിളിച്ചു വരുന്ന പോലെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നു അല്ലെ? നാരദ മഹർഷിയുടെ അനുഭവത്തിൽ പറഞ്ഞത് അതാണ്. നാമജപത്തിലൂടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞത്? വിളിച്ചു വരുത്തിയ പോലെ ഭഗവാൻ വന്നിരിക്കുന്ന പറഞ്ഞത്.
കാരണം ശ്രവണം, കീർത്തന, സ്മരണം ഈ 3 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിന്നെ ഭാഗവത ശ്രവണം, ഇതിലൂടെ നമുക്ക് പെട്ടെന്ന് മാറ്റം വരാനായിട്ട് സാധിക്കും. ഈ 2 കാര്യം ചെയ്താൽ മതി. ഒന്ന് ഭാഗവത ശ്രവണവും നാമജപവും, നമുക്ക് മാറ്റം വരും. ഹരേ കൃഷ്ണ. വേദിക അല്ലെ, പേര് മറന്നുപോയി മാതാജി. വേദിത പറഞ്ഞെടുക്കും. ഉറക്കെ പറയൂ. വേദിത. തായാണല്ലേ, ഞാൻ കായ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് ക്ലാസ് ഇല്ലേ? റെഡി ആയിട്ടില്ല ഇതുവരെ? യൂണിഫോം ഒന്നും ആക്കിയിട്ടില്ല. ഇതെന്തിട്ട് കിണ്ടർജോയില്? അതെന്താ കളിക്കോപ്പ് കിട്ടി, അതുകൊണ്ട് ഓടി വന്നതാ. മാതാജിക്ക് കാണിക്കട്ടെ എന്ന്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഇത്രയാണ് നമ്മളിപ്പോ ഇന്ന് എടുത്തത്. ബാക്കി നമുക്ക് നാളെ എടുക്കാം. 14ാമത്തെ അധ്യായത്തിന്റെ. ഇനി നമുക്ക് ഇതിൽ പറയാനുള്ളത് എന്തായിരുന്നു മാതാജി? ഭക്തിയുടെ തലങ്ങൾ അല്ലെ? 9 തലങ്ങൾ നന്നായിട്ട്, അല്ലെങ്കിൽ നമ്മള് മറന്നേനായിരുന്നു. ഭക്തിയുടെ തലങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധ, സാത്സംഗ, ഭജനക്രിയ, അനർത്ഥനിവർത്തി, നിഷ്ഠ, മാതാജി പറയുന്നു. എല്ലാരും പറഞ്ഞു. ആസക്തി, ഭാവം, പ്രേമം. ഭക്തിയുടെ തലങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയുടെ തലങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇങ്ങനെയൊക്കെ ഭക്തി ഇങ്ങനെയൊക്കെ തലങ്ങൾ. അതായത് ഭക്തിയുടെ തലങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പല പല സ്റ്റേജസ്, ഘട്ടങ്ങൾ എന്ന് പറയാം അല്ലെ. ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാല് മീനിങ് സെയിം അല്ല, കറക്റ്റ് അല്ലേ വരെ? ഭക്തിയുടെ പല ഘട്ടങ്ങള് നമുക്ക് മനസ്സിലാക്കാം. അത് ഒന്നാമത്തെ ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. അതായത് അടിയുറച്ച വിശ്വാസം ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള താല്പര്യം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം, പിന്നെ എത്ര കേട്ടാലും ഭഗവാനെ കുറിച്ച് വീണ്ടും വീണ്ടും കേൾക്കണം എന്ന് തോന്നാ, അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധയിൽ പറയാം. അപ്പൊ നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാവണം ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്. അപ്പൊ ഫസ്റ്റ് വേണ്ടത് അതാണ്. നമുക്ക് എന്തുണ്ടാവാം? ശ്രദ്ധ ഉണ്ടാവുക. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവണം, ആഗ്രഹം ഉണ്ടാവാം. അതെങ്ങനെയായിരിക്കും? നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കണം തോന്നിക്കൊണ്ടിരിക്കുക, ഇനിയും അറിയണം എന്ന് തോന്നിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ആഗ്രഹം ഉണ്ടല്ലോ, താല്പര്യം ഉണ്ടാവുക, അതിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ശ്രദ്ധ എഴുതി കഴിഞ്ഞാൽ പറയാം. രണ്ടാമത്തത് സാധു സംഘം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അല്ലെങ്കിൽ സത്സംഗം. അതന്നെ, സത്സംഗം എന്ന് പറയാം, സാധു സംഘം. അപ്പൊ നമ്മളെങ്ങനെയായിരിക്കും? ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നവര് അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവരുമായിട്ട് മാത്രം കൂട്ടുകൂടാ അല്ലെ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാധു സംഘം അല്ലെങ്കിൽ സത്സംഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കും? ഇപ്പൊ നമുക്കൊരു കൂട്ടുകാരി ഉണ്ട്, അവർക്ക് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ നമ്മള് ഉച്ചയ്ക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാണെന്ന് വിചാരിക്കുക. അപ്പൊ അവര് വിളിച്ചിട്ട് പറയും, വാ നമുക്ക് സിനിമയ്ക്ക് പോവാന്ന് പറയുന്നത്. അപ്പൊ നമ്മ പറയും നമുക്ക് ക്ലാസ് ഉണ്ടെന്ന് പറയാം. അപ്പൊ അവരത് എന്തിനാ ഈ ക്ലാസ് ഒക്കെ കേൾക്കുന്നത്? നല്ല കാര്യമുണ്ട്, ഈ പ്രായത്തിലൊന്നും പറ്റിയതല്ല, ഇത് വയസ്സാവുമ്പോ ചെയ്യേണ്ടതാ, വായോ നമുക്ക് സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് 2 ദിവസം വിളിക്കുമ്പോ നമ്മ വിചാരിക്കും എന്നും വിളിക്കുകയാണല്ലോ, ഇനി അവർക്ക് വിഷമാവണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകുമെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അങ്ങനത്തെ ഒരു അസോസിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് അവിടെ അല്ലെ. ചിലപ്പോ നമ്മ കുറച്ചു ദിവസം കഴിയുമ്പോ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വിടേണ്ടി വരും. പിന്നെ അതായത് കാരണം അവർക്ക് പ്രയാസമാവരുതല്ലോ, നമ്മളെ കൂട്ടുകാരല്ല അവര്. അപ്പൊ നമുക്ക് അങ്ങനത്തെ കൂട്ടുകെട്ട് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനത്തെ നമ്മൾ ഒഴിവാക്കുക. അതാണ് സാധുസംഘം എന്ന് പറയുമ്പോ സത്സംഗം മാത്രം നമ്മൾ നിർത്തുക. അപ്പൊ അങ്ങനത്തെ കൂട്ടുകാരെ നമ്മള് ഒന്നുകിൽ അവരോട് പറയാം, എനിക്ക് ഇന്ന സമയത്ത് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് നീ എന്നെ വിളിക്കരുന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ. അല്ല നമുക്ക് അവർക്ക് പ്രയാസമാവല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാന്ന് വിചാരിച്ചാൽ നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് പിന്നെ നമ്മ പോകും താഴ്ത്തിക്ക്. നമ്മൾ പോലെ അറിയാതെ നമ്മൾ ആര് വന്ന് പിടിക്കപ്പ? മായ വന്ന് പിടിക്കും. നോക്കി നിൽക്കാണ് ഭഗവാന്റെ അടുത്ത് നിന്ന് മാറിക്കഴിഞ്ഞ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വന്ന് പിടിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അത് ഒഴിവാക്കുക. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് സത്സംഗം എന്ന് പറയുന്നത്. അപ്പൊ അവര് ഇങ്ങനെ ഭഗവാന്റെ കാര്യങ്ങള്
താല്പര്യമുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഇപ്പൊ നേരെ മറിച്ച് ഇപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കൂടെ വെച്ചല്ലോ, അവരെ നമ്മൾ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഇന്ന് ക്ലാസ്സിൽ ഇത് മനസ്സിലാക്കി, എനിക്ക് ഇന്ന് ഇത് അറിഞ്ഞു, അപ്പൊ അവരും പറയും എനിക്ക് ഇത് മനസ്സിലായി. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അവിടെ നമ്മളൊരു സംഭാഷണം നടക്കുന്നത്, ഹെൽത്തി ആയിട്ടുള്ള ഒരു സംസാരം നടക്കണം അല്ലെ. ഭഗവാനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ അതിനോട് താല്പര്യം വന്നുകൊണ്ടിരിക്കും. അതാണ് സത്സംഗം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവോഷണൽ സർവീസുകൾ പ്രാക്ടീസ് ചെയ്യുക. അതായത് അതിൽ എന്തൊക്കെ വരാം? നമുക്ക് നാമം ജപിക്കുക, ശ്രദ്ധയോടെ നാമം ജപിക്കല്, ഭഗവാൻ ആരാധിക്കുന്നത്, അതെല്ലാതും നമുക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്തിൽ വരാം? ഭജനക്രിയയിൽ വരും. നാമജപം, എന്താ പറയാ, കീർത്തനം ചൊല്ലുന്നത്, മാല ചാർത്തി കൊടുക്കുന്നത്, അങ്ങനെ ഭാഗവതം കേൾക്കുന്നത് ഒക്കെ, ഇതൊക്കെ നമ്മൾ എന്ത് പറയാം? ഇത് മൂന്നും നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ മൂന്നെണ്ണത്തിന്റെ പ്രത്യേകത, ഏറ്റവും പ്രത്യേകതപ്പെട്ടാണ് ഈ മൂന്നും. ഈ മൂന്നും ആരും ചെയ്തിട്ടില്ല, നമ്മൾ തന്നെ ചെയ്യണം. ഏതൊക്കെ? ശ്രദ്ധ, നമുക്ക് വിശ്വാസം നമുക്ക് തന്നെ ഉണ്ടാവണം. രണ്ടാമത്തത് സത്സംഗം, സത്സംഗത്തിൽ പോകണം, അല്ലെങ്കിൽ സത്സംഗം നമുക്ക് വേണം എന്നുള്ളത് നമുക്ക് തന്നെ തോന്നണം അല്ലെ. സൂമിൽ കയറണമെങ്കിൽ നമുക്കൊരു സത്സംഗം കിട്ടണമെങ്കിൽ, സൂമിൽ കയറണമെങ്കിൽ ആ സൂം വന്ന് കയറ്റില്ലേ നമ്മളല്ലേ, നമ്മൾ തന്നെ ചെന്ന് ഓണാക്കിയിട്ട് നമ്മൾ കയറണം. മൂന്നാമത്തത് ഭജനക്രിയ, നാമം ജപിക്കലും നമ്മൾ തന്നെ ചെയ്യണം. ഭാഗവതം കേൾക്കണമെങ്കിൽ നമ്മൾ തന്നെ കയറിയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. ഇത് വേറൊരാൾക്കും ചെയ്തുതരാൻ പറ്റില്ല. അതാണ് ഈ മൂന്നെണ്ണം നമ്മൾ ശ്രമിച്ചാലാണ് ബാക്കി ആര് തരുന്നത്? ഭഗവാൻ തരുന്നത്. അതാണ് പറയുന്നത്, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് ഭഗവാൻ അതാണ് തരുന്നത്. ഇത് മൂന്നിനുള്ള ശ്രമം നമ്മളെ സൈഡിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി ഭഗവാന്റെ കാരുണ്യാണ്. ബാക്കി പിന്നെ നമുക്കറിയാം, നമ്മൾ ദാമോദരലീല എപ്പോഴും നമ്മൾ ദാമോദരലീല പറയുമ്പോ നമുക്ക് മനസ്സിലാക്കേണ്ട പാഠം അവിടെയാണ് നിൽക്കുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ പരിശ്രമം, രണ്ടാമത്തെ ഭഗവാന്റെ കാരുണ്യം. യശോദാമ്മ ആ കയർ കൊണ്ട് കെട്ടുന്നത് പറയുന്നുണ്ട്. നമ്മള് എല്ലാ വർഷവും നമ്മൾ ആ കഥ കേൾക്കുന്നുണ്ട്. പക്ഷെ അതിൽ പറയുന്ന മെയിൻ പോയിന്റ് എന്താണ്? നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ശ്രമിക്കാതെ, നമ്മൾ പറയില്ല താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. പകുതി നമ്മൾ ശ്രമിച്ചാലേ പകുതി ഭഗവാൻ ചെയ്തിരുള്ളൂ. അല്ലാതെ എല്ലാം വരുന്ന പോലെ വരും, നമുക്കല്ലാതെ ഓൾറെഡി തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും നമ്മള്. ഭഗവാൻ ആ ഭാഗം നോക്കൂല. കാരണം നമ്മൾ ചെയ്യണില്ലെങ്കിൽ ഭഗവാൻ ചെയ്തു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ പകുതി നമ്മൾ ശ്രമിക്കണം. എന്തൊരു കാര്യത്തിനായാലും നമ്മളെ സൈഡിൽ നിന്ന് ഒരു ശ്രമം ഉണ്ടായി കഴിഞ്ഞാലാണ് ബാക്കി ഭഗവാൻ ചെയ്തു തരുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, എന്തൊരു കാര്യം നമ്മളെ സൈഡിൽ നിന്ന് ഒരു പരിശ്രമം അത്യാവശ്യമാണ്. അപ്പൊ മൂന്ന് കാര്യങ്ങളായി നമ്മൾ പഠിച്ച ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ. ഇനി നാലാമത്തതാണ് അനർത്ഥ നിവർത്തി. അനർത്ഥ നിവർത്തിയാണ് നാലാമത്തെ പോയിന്റ്. അനർത്ഥ നിവർത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകളൊക്കെ പതുക്കെ മാറുന്ന അവസ്ഥ. ഈ മൂന്നും ചെയ്ത് കഴിയുമ്പോൾ നമ്മളിപ്പോ ശ്രദ്ധ വന്നു, വിശ്വാസം വന്നു, നമ്മൾ ഭജനക്രിയ, സാധുസംഘം ഉണ്ട് നമുക്ക്. മൂന്നാമത്തെ ഭജനക്രിയ, നമുക്ക് നന്നായിട്ട് നാമൊക്കെ ജപിച്ചു വരുമ്പോ നമ്മൾ എന്താണ്? നാലാമത്തെ സ്റ്റേജ്. അതായത് നമ്മളെ തെറ്റുകളൊക്കെ പതുക്കെ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. കുറെ വർഷങ്ങൾ എടുക്കും, ചിലപ്പോ ജന്മങ്ങൾ എടുക്കും നമുക്ക്. പക്ഷെ എന്നാലും, കാരണം എത്രത്തോളം നമ്മൾ പ്യുവറായിട്ട് പരിശുദ്ധിയോടെ നമ്മൾ ഇത് ചെയ്തു പോകുന്നു, അതിനനുസരിച്ചാണ് നമുക്ക് ഈ അനർത്ഥ നിവർത്തിയിലേക്ക് നമ്മൾ കടക്കുന്നത്. കുറേ എടുക്കും. നമ്മൾ തെറ്റുകളൊക്കെ മാറി വരുന്ന ഒരവസ്ഥയാണിത്. നമ്മളെ കാമം, ക്രോധം, ലോഭമോഹങ്ങളൊക്കെ മാറി, നമ്മൾ ഇതിനൊക്കെ മാറി നമ്മളുടെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ ഇല്ലാതായി തീരുന്നൊരവസ്ഥ. നമ്മൾ അനർത്ഥങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് നമുക്ക് മാറുന്നൊരവസ്ഥ. പെട്ടെന്നൊന്നും സാധിക്കില്ല അത്. ഇതിന് കുറെ ചിലപ്പോ ജന്മങ്ങൾ എടുക്കാം ഈ അനർത്ഥ നിവർത്തിയിലേക്ക് എത്താനായിട്ട്. ചിലപ്പോ ഈ ജന്മത്തിൽ തന്നെ സാധിക്കും. പക്ഷെ അങ്ങനെയുള്ളവരാണെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നവരായിരിക്കും. ഇപ്പൊ ഭഗവാന്റെ മാല ജപിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിലപ്പോ ജപിക്കുമ്പോ 108 പ്രാവശ്യം ചെയ്യല്, ഒരെണ്ണയും ചിലപ്പോ ശരിക്കും ഉണ്ടാവുള്ളൂ. അതും ഉണ്ടാവണമെന്നില്ല നമ്മൾ ചിലപ്പോ ജപിക്കുമ്പോ. പക്ഷെ ചിലവര് ചെയ്യുമ്പോ നമുക്കറിയാം 108ഉം ഭഗവാൻ കേൾക്കുന്ന രീതിയിലായിരിക്കും ജപിക്കുന്നുണ്ടാവുക. നമുക്ക് ചിലപ്പോ ശ്രദ്ധ ഉണ്ടാവണമെന്നില്ല, നമുക്ക് ചിലപ്പോ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അങ്ങനെ പല പല രീതിയിൽ ഉറങ്ങിയിട്ടായിരിക്കും ജപിക്കുണ്ടാവുക. ചിലപ്പോ ഹര ഉണ്ടാവില്ല, ചിലപ്പോ കൃഷ്ണ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാം. പക്ഷെ ചിലവരുണ്ടാവും അത് കറക്റ്റ് ആയിട്ട്. ഇതൊക്കെ ആചാര്യന്മാർ അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. നമുക്കൊക്കെ ഇപ്പൊ തെറ്റുകൾ വരുന്ന സമയമാണല്ലോ. അശുദ്ധനാമത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല നമ്മളാരും. അങ്ങനെയൊക്കെ കഴിയുമ്പോഴാണ് അവിടേക്ക് എത്താം. അപ്പൊ അനർത്ഥ നിവർത്തിക്ക് കുറെ ജന്മങ്ങൾ എടുക്കാം.
ചിലവർക്ക് സാധിക്കാൻ പറ്റുന്നത്. അപ്പൊ നാലാമത്തെയാണ് അനർത്ഥ നിവർത്തി. തെറ്റുകളൊക്കെ മാറിയിട്ടുള്ള ഒരു അവസ്ഥ. നമുക്ക് ഇതൊക്കെ മാറിയിട്ട് കാമക്രോധ മോഹ മാത്സര്യങ്ങളൊക്കെ മാറിയിട്ടുള്ള ഒരു അവസ്ഥ. അതാണ് അനർത്ഥങ്ങളെ തിരിച്ചറിയുക. അതാണ് നാലാമത്തെ. അഞ്ചാമത്തത് അത് കഴിഞ്ഞു വരുമ്പോഴാണ് നിഷ്ഠ. നമുക്ക് എന്ത് വരുന്നത്? നിഷ്ഠ വരുന്നത്. നിഷ്ഠ എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. നിഷ്ഠയോടെ ചെയ്യാന്ന് പറയില്ല, നമ്മള് സ്റ്റഡി ആയിട്ടിരിക്കുക, നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കുക, നിഷ്ഠയോടെ ചെയ്യുക. അതാണ് നിഷ്ഠ എന്ന് പറയുന്നത്. അനർത്ഥങ്ങളൊക്കെ മാറുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? നിഷ്ഠ വരുന്നത്. ഭക്തിയിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. ഈ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നതിൽ നിഷ്ഠയിൽ എത്തിക്കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഭൗതികമായ സുഹൃത്തുക്കൾ ഉണ്ടായാലും നമുക്ക് പ്രോബ്ലം ഉണ്ടാവില്ല. കാരണം പിന്നെ അവരോട് നമ്മൾ ഓപ്പൺ ആയിട്ട് പറയും, ഇത് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യുന്നതാണ്, ഈ സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല എന്ന് നമ്മ പറയും. അല്ലെങ്കിൽ അവരോട് പറയും നിങ്ങളും കൂടി ഇതിലേക്ക് വരാൻ പറയും, നിഷ്ഠയിൽ എത്തിക്കഴിഞ്ഞാൽ. പക്ഷെ മുകളിലത്തെ സ്റ്റേജിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ സ്വാധീനിക്കപ്പെടുവരില്ലേ, അല്ലെ? നമ്മൾ മാറ്റം വരും. പക്ഷെ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറ്റം ഉണ്ടാവില്ല. നമ്മൾ സ്റ്റാൻഡ് ആയി കഴിഞ്ഞു ഓട്ടോമാറ്റിക്കലി. നമ്മ അവരോട് പറയും, ഞാൻ ഈ സമയത്ത് ക്ലാസ് കേൾക്കാണ്, എന്നെ സിനിമയ്ക്ക് വിളിച്ചാൽ എനിക്ക് വരാൻ പറ്റില്ല എന്ന്. കാരണം നമുക്ക് അറിയാം ആ ഒരു സ്റ്റേജിൽ നമ്മൾ എത്തുമ്പോൾ, അത് നിഷ്ഠയിൽ എത്തുമ്പോൾ നമുക്ക് അവിടെ എന്താണ്? ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ അനർത്ഥങ്ങളൊക്കെ മാറി നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിഷ്ഠ. ഉറച്ചു നിൽക്കുമ്പോഴാണ് പിന്നെ നമുക്ക് എന്ത് വരുന്നത്? രുചി വരുന്നത്. മരണത്തെയാണ് രുചി. രുചി പറയുമ്പോ നമുക്ക് പിന്നെന്താണ്? എല്ലാത്തിനോടും താല്പര്യം വന്നു കൊടുക്കും. നാമം ജപിക്കുമ്പോൾ അതിൽ താല്പര്യം ഉണ്ടാവും. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഭയങ്കര താല്പര്യം. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ആസ്വദിച്ച് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സ്റ്റേജാണ് അത് രുചി. രുചിയിലെത്തുമ്പോ നമ്മൾ എന്താണ്? ആസ്വദിച്ചിട്ട് ചെയ്യാൻ തുടങ്ങും. ആ ഒരു സ്റ്റേജിൽ എത്തുമ്പോ അത്രയും നാള് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു ആസ്വാദനം വരുന്നില്ല നമുക്ക് ഇതുവരെ. നമ്മൾ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഈ രുചിയിലെത്തുമ്പോ നമുക്ക് എന്ത് വരും? ആസ്വാദനം വന്നു. ഇനി രുചി കഴിഞ്ഞ എന്താണ്? നിഷ്ഠ, രുചി, ആസക്തി. ആസക്തിയിൽ എന്താ വരും? നമുക്ക് മതി മറന്നു വരുന്നല്ലേ, മതി എന്ന് പറഞ്ഞ അങ്ങനത്തെ വരുമല്ല. ഭയങ്കരമായിട്ട് ഭഗവാനോട് അടുപ്പം തോന്നിയിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിനോട് ആഗ്രഹത്തോടെ ചെയ്യില്ല നമ്മള്. അതാണ് പറഞ്ഞത് ആസക്തി എന്ന് പറയുന്നത്. അറ്റാച്ച്മെന്റ്, ഭയങ്കര അറ്റാച്ച്മെന്റ് നമുക്ക് ഭഗവാനോട്. മതി എന്ന് പറയുന്ന പോലത്തെ ഒരു അത്രയും അറ്റാച്ച്മെന്റ് ആഗ്രഹത്തോടെ ചെയ്യില്ലേ നമ്മള്. അതാണ് ആസക്തി എന്ന് പറയുമ്പോ അല്ലെ. അത്രയും താല്പര്യത്തോടെ ആഗ്രഹത്തോടെ നമ്മള് ചെയ്തു പോകുന്നതാണ് ആസക്തി. ഭയങ്കര അടുപ്പം നമുക്ക് ഉണ്ടാവും ഭഗവാന്റെ അടുത്ത്. അതാണ് ആസക്തി എന്ന് പറയുമ്പോ. അത് കഴിഞ്ഞിട്ടാണ് ഭാവം. ആ ഭാവം എന്ന് പറയുമ്പോൾ എന്താണ്? രോമാഞ്ചം വരാന്ന് പറയുന്നത്. നമുക്ക് പല ഭാവങ്ങളിൽ വരാം. നമുക്ക് രോമാഞ്ചം വരും, നമുക്ക് കണ്ണുനീര് വരും. ഭഗവാനെ കുറിച്ച് പറയുമ്പോ, ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമുക്ക് കണ്ണീന്ന് കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുക, രോമാഞ്ചം വന്നുകൊണ്ടിരിക്കുക. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് എന്ത്? ഭാവം എന്ന് പറയുന്നത്. നമ്മള് ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞു അല്ലെ, കുറച്ചു ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹർഷോന്മാദാവസ്ഥയെ കുറിച്ച് പറയണ്ടായിരുന്നു അല്ലെ. ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അത് എവിടെ എത്തുന്നത്? 8ാമത്തെ സ്റ്റേജാണത്, ഭാവം. നമ്മളെ ഭാവത്തിൽ വരുന്നത്. 9ാമത്തെ സ്റ്റേജാണ് ലാസ്റ്റ് സ്റ്റേജ്, പ്രേമഭക്തി. ലാസ്റ്റ് എവിടെ എത്തുന്നത്? പ്രേമത്തില്. ഇപ്പൊ ഭഗവാനോടുള്ള അത്രയും ആയിട്ടുള്ള ഒരു സ്നേഹം. ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല. എന്ത് മാത്രമേ ഉള്ളൂ? പ്യുവർ ഓഫ് ലവ് ആണ്. ഭഗവാനോടുള്ള ഒരു പ്രേമം മാത്രമേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാത്തൊരവസ്ഥ. നമുക്ക് എല്ലാറ്റിനെയും നല്ല എന്താ പറയാ, ഭഗവാനെ ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുന്ന ഒരവസ്ഥ. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുന്ന അവസ്ഥ. നല്ലത് ചീത്ത എന്നൊന്നുമില്ല, എല്ലാത്തിനെയും ഒരേപോലെ നമുക്ക് കാണുന്ന, എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താം നമ്മൾ. പ്രേമം, ഇതാണ് പ്രേമം വരുന്നത്. അപ്പൊ ഇതാണ് ഭക്തിയുടെ 9 തലങ്ങൾ. അപ്പൊ ഈ നമ്മൾ എവിടേക്ക് എത്താണ്? പ്രേമത്തിലേക്ക് എത്തുമ്പോ ആ പ്രേമഭക്തിയാണ് ഏറ്റവും ടോപ്പ് ഭക്തി പറയുന്നത്. പ്രേമഭാവത്തിലുള്ള ഭക്തി. ആ പ്രേമഭക്തി ഉള്ളത് ആർക്കാണ്? ഗോപികമാർക്കാണ് പറയുന്നത്. ഗോപികമാരിലാണ് പ്രേമഭക്തി പറയുന്നത്. വേറെ ഒന്നുമില്ല അവർക്ക്. ഭഗവാനെ സന്തോഷിപ്പിക്കാന്നല്ലാതിനപ്പുറം വേറെ ഒന്നും ഇല്ലാത്തൊരു ഭക്തിയാണത്, പ്രേമഭക്തി. ഇതാണ് ഭക്തിയുടെ 9 തലങ്ങള്. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മൾ ശ്രദ്ധയിൽ ഉണ്ടാവണം. ശ്രദ്ധ കഴിഞ്ഞിട്ട് നമുക്ക് സത്സംഗം ഉണ്ടാവണം, ഭജനക്രിയ. ഈ 3 കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്ത് പോകണം. ഈ 3 കാര്യങ്ങൾ ചെയ്യുമ്പോ പിന്നെ നമുക്ക് അനർത്ഥ നിവർത്തിക്ക് നമുക്ക് എത്താനായിട്ട് സമയം എടുക്കും. പക്ഷെ നമുക്കത് സാധിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 3 കാര്യങ്ങൾ നമ്മൾ നോക്കാന്നാണ്. ഇതാണ് ഭക്തിയുടെ 9 തലങ്ങൾ, സ്റ്റേജസ് എന്ന് പറയാം, സ്റ്റെപ്പുകൾ എന്ന് പറയാം. ആദ്യത്തെ 3 സ്റ്റെപ്പുകൾ നമ്മൾ തരണം ചെയ്യാൻ ആദ്യം നോക്കണം നമ്മള്. അത് തന്നെ നമുക്ക് കുറെ സമയം പിടിക്കും.
ഹരേ കൃഷ്ണ, മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി മനസ്സിലായി. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല, നന്നായി മനസ്സിലായി. ഇനി എന്തെങ്കിലും ഉണ്ടോ ചെറുതായിട്ട് എന്തെങ്കിലും പറയാനുള്ളത്? വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ മാതാജി നമ്മള്? ഇല്ല. ആ ശ്ലോകങ്ങളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യണത്. ഇന്ദു മാതാജി ഉണ്ടെന്ന് മാതാജിനോട് ഞാൻ ഇപ്പൊ പറയാൻ വിട്ടുപോയി. മാതാജിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. മാതാജി ഇവിടെ ഒമാൻ പോയി, മസ്കറ്റ് പോയി. മാതാജി. മാതാജി ഉണ്ട്. മാതാജി, നമുക്ക് ഇവരെ ശ്ലോകം പഠിപ്പിക്കാൻ ഇവര് ചോദിക്കണ്ടായിരുന്നു. ഞായറാഴ്ച മാത്രം നമുക്ക് ചെയ്താലോ ഒരു ദിവസം ഇത്തിരി സമയം, 10 മിനിറ്റ് 5 മിനിറ്റോ? ഓക്കെ മാതാജി. ഞായറാഴ്ച മാത്രം മതി, ആ ദിവസം എല്ലാവരും ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ഇരിക്കാലോ. ഓക്കെ ഓക്കെ. ക്ലാസ് നമുക്ക് വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റ് നേരത്തെ നിർത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു 7:15 ഒക്കെ നിർത്തി നമുക്കൊരു 10 മിനിറ്റ് കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മള്. പിന്നെ വേറെ എന്തെങ്കിലും ഇതേപോലെ തന്നെ വരുമ്പോ നമുക്ക് നോട്ട് ചെയ്തിട്ട് ഒരു മിനിറ്റ് പറയാം. ഹരേ കൃഷ്ണ.